ഹലോ ചിൽഡ്രൻ, വെൽക്കം ടു മൈ ചാനൽ. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോയിൽ ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് എ ടു ജെ വരെയുള്ള ആൽഫബറ്റ്സിന്റെ സൗണ്ടുകളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ക്യാപിറ്റൽ ലെറ്റർ എ, സ്മോൾ ലെറ്റർ എ. എന്റെ സൗണ്ട് ആണ് എ. എ ഫോർ ആൻഡ്. ക്യാപിറ്റൽ ലെറ്റർ ബി, സ്മോൾ ലെറ്റർ ബി. ബിന്റെ സൗണ്ട് ആണ് ബ്. ബി ഫോർ ബി. ക്യാപിറ്റൽ ലെറ്റർ സി, സ്മോൾ ലെറ്റർ സി. സിന്റെ സൗണ്ട് ക്. സി ഫോർ കാർ. ക്യാപിറ്റൽ ലെറ്റർ ഡി, സ്മോൾ ലെറ്റർ ഡി. ഡിന്റെ സൗണ്ട് ആണ് ഡ്. ഡി ഫോർ ഡോഗ്. ക്യാപിറ്റൽ ലെറ്റർ ഇ, സ്മോൾ ലെറ്റർ ഇ. ഇന്റെ സൗണ്ട് എ. ഇ ഫോർ എഗ്. ക്യാപിറ്റൽ ലെറ്റർ എഫ്, സ്മോൾ ലെറ്റർ എഫ്. എഫിന്റെ സൗണ്ട് എഫ് ഫോർ ഫിഷ്. ക്യാപിറ്റൽ ലെറ്റർ ജി, സ്മോൾ ലെറ്റർ ജി. ജിന്റെ സൗണ്ട് ഗ. ജി ഫോർ ഗേൾ. Capital letter H, small letter h. H in the sound H. H for hen. Capital letter I, small letter I. I in the sound E. I for inkboard. Capital letter J, small letter J. J in the sound J. J for J.